ഹലോ, അസ്സലാമു അലൈക്കും. അപ്പോ ഇന്ന് നമ്മൾ വന്നേക്കുന്നത് അല്ലേ കാര്യം പറയാൻ വേണ്ടിട്ടാണ്. വളരെ സന്തോഷകരമായിട്ടുള്ള ഒരു കാര്യം. കാണുമ്പോഴൊക്കെ എല്ലാ കാര്യങ്ങളും മനസ്സിലാവും. എന്നാലും ഞങ്ങൾ ഈ ചാനലേ 2012 സ്റ്റാർട്ട് ചെയ്ത ചാനലാണ്. അന്ന് ഇവളില്ല, അന്ന് ഞാനൊന്നുമില്ല. എന്താ കാര്യമൊന്നും അറിയില്ല നമുക്ക് അന്ന് ചാനൽ സ്റ്റാർട്ട് ചെയ്യാനുള്ളത്. അപ്പോ എന്തായാലും ഏറെ പഴക്കമുണ്ട് നമ്മുടെ ഈ ചാനലിൽ എന്നാണ് ഞങ്ങൾ ഉദ്ദേശിച്ചിരുന്നത്. 2012 സ്റ്റാർട്ട് ചെയ്ത ചാനലാണ് ആ ചാനൽ. ഇന്നിപ്പോ ഇതിപ്പോ രണ്ടാമത്, അതായത് രണ്ടാമത് റീ ഓപ്പൺ ചെയ്ത് കഴിഞ്ഞ 2022 ഫെബ്രുവരി 14. ഏകദേശം ഒരു 10 വർഷത്തിന്റെ ഒരു എക്സാക്ട് ഗ്യാപ്പ് ഉണ്ട്. എന്നാലും ഞങ്ങൾ ഈ ചാനലിൽ കാര്യങ്ങളെല്ലാം പറഞ്ഞു തുടങ്ങിയത് ഈ കഴിഞ്ഞ ഫെബ്രുവരി 14 പോലെയാണ്. ഇത് പോലെയാണ് ആക്റ്റീവ് ആയത്. എന്തായാലും ചാനല് വളരെ സുപ്രധാനമായിട്ടുള്ളതും അതിനേക്കാളേറെ സന്തോഷകരമായിട്ടുള്ള ഒരു കാര്യം പറയാൻ വേണ്ടിയിട്ടാണ് ഞങ്ങൾ ഇന്ന് രണ്ടുപേരും കൂടി വളരെ ഹാപ്പി ആയിട്ട് നമുക്ക്. എന്തായാലും ആ കാര്യത്തിലേക്ക് കടക്കുന്നതിന് മുമ്പ് നമ്മുടെ ചാനൽ ആരെങ്കിലും പുതിയതായിട്ട് കാണുന്നുണ്ടെങ്കിൽ നമ്മുടെ ചാനല് സബ്സ്ക്രൈബ് ചെയ്യുക, അതുപോലെ തന്നെ നിങ്ങളുടെ ഫ്രണ്ട്സിനൊക്കെ ഷെയർ ചെയ്യുക. അതുപോലെ തന്നെ എന്തായാലും നിങ്ങൾക്ക് എന്തെങ്കിലും റെക്കമെൻഡേഷനും കാര്യങ്ങളൊക്കെ ചെയ്യാൻ പറയാനുണ്ടെങ്കിൽ നമുക്ക് കമന്റ് ആയിട്ട് ഞങ്ങളുടെ ലേറ്റസ്റ്റ് വീഡിയോസ്, അതായത് മറ്റേ വിശുദ്ധ റമദാന സ്വാഗതം, പിന്നെ അതിന് മുമ്പ് RBI എക്സാം എഴുതാൻ പോയ വീഡിയോ, അതൊക്കെ നമ്മള് പ്രതീക്ഷയിലും നല്ല രീതിയിൽ റീച്ച് കിട്ടി. അത്യാവശ്യം നല്ല രീതിയിൽ റീച്ച് കിട്ടി. എന്തായാലും നമ്മുടെ സബ്സ്ക്രൈബേഴ്സിനെയും കൂടുതൽ നമുക്ക് വ്യൂസ് കിട്ടുന്നുണ്ട്. അല്ല, അത് മറ്റേ ഏത് വീഡിയോയിലാണ്, നമ്മുടെ സമൻസിന്റെ വീഡിയോയില് 3K വീഡിയോയിൽ 3K പോയിട്ട് ഞങ്ങൾക്ക് ഇന്നിപ്പോ സുപ്രധാനമായിട്ടുള്ള സന്തോഷം പറയുന്നത് 1K ആണ്. അതായത് ഞങ്ങളുടെ സബ്സ്ക്രിപ്ഷൻ ആളുകള് 1K സബ്സ്ക്രൈബ് ചെയ്തിട്ടുണ്ടല്ലോ. മെസ്സേജ് ഉണ്ടായി നമ്മുടെ, അയാൾക്ക് മലയാളം അറിയില്ല, എന്നാലും നമ്മളുടെ വ്ലോഗ് അവർക്ക് ഇഷ്ടപ്പെടുന്നുണ്ട്. അപ്പൊ അയാൾക്ക് അത്രത്തോളം ഇഷ്ടപ്പെട്ടെന്നൊക്കെ പറയുമ്പോ നമുക്ക് വളരെ സന്തോഷമുണ്ട്. എന്തായാലും നമുക്ക് അവർക്ക് എത്രത്തോളം, നമ്മള് മലയാളത്തിൽ നമ്മുടെ മലയാളം സബ്സ്ക്രൈബേഴ്സിനെ ഇതുകൊണ്ട് തന്നെയാണ് നമ്മൾ എന്തായാലും വീഡിയോ എടുക്കാൻ വിചാരിച്ചത്. പക്ഷെ എന്തായാലും അങ്ങനത്തെ ഒരു മെസ്സേജ്, അങ്ങനത്തെ ഒരു കമന്റ് വന്നപ്പോ നമുക്ക് എന്തായാലും സന്തോഷമായി. എന്തായാലും ഭയങ്കര സന്തോഷകരമായിട്ടൊരു നിമിഷമാണ്. ഞങ്ങളുടെ ചാനല് 1K സബ്സ്ക്രിപ്ഷൻ കടന്നു. അതും ഏതാനും ഇപ്പൊ ഈ കഴിഞ്ഞ നാളുകളിൽ തുടങ്ങിയ ഓരോരോ. പിന്നെ ഇതിനകത്തൊരു കാര്യം എന്താന്ന് വെച്ചുകഴിഞ്ഞാല്, ഈ ഒരു കാലഘട്ടത്തിനിടയിൽ ഒരുപാട് നെഗറ്റീവായിട്ടുള്ള അപ്രോച്ചും ഒരുപാട് പോസിറ്റീവ് ആയിട്ടുള്ള അപ്രോച്ചും കിട്ടി. അതായത് നെഗറ്റീവിനേലും കൂടുതൽ, അതായത് ഒരു 90% പോസിറ്റീവ് ആണെങ്കിൽ അവർ 10% ഉള്ള എന്ത് പറയുന്നത് നെഗറ്റീവ് എന്ന് പറയുന്നത്. പക്ഷെ അവരും ഇത് കാണുന്നുണ്ട്, അവരും ഈ വീഡിയോസ് കാണുന്നില്ല, ഭയങ്കര ഇതെല്ലാം കാണും, പക്ഷെ സബ്സ്ക്രൈബ് ചെയ്യില്ല, അല്ലെങ്കിൽ എന്താന്ന് ചെയ്യില്ല. അപ്പൊ അവരെന്ന് വെച്ചാൽ എന്റെ അടുത്ത് കഴിഞ്ഞ ദിവസം ഞാനൊരു ഒരു സ്ഥലത്ത് പോയി കഴിഞ്ഞപ്പോ അയാൾ എന്റെ അടുത്ത് ഡയറക്റ്റ് പറഞ്ഞതാ, അത് ഒരുപാട് പേരുടെ മുമ്പിൽ നിന്നിട്ട് അയാൾ പറഞ്ഞത് നിനക്ക് വേറെ പണിയൊന്നുമില്ലേ എന്നുള്ള ലെവലില്. എന്റെ ഞാൻ ശരിക്കും പറഞ്ഞ എന്റെ ഫീൽഡ് എന്ന് വെച്ച് കഴിഞ്ഞാല് നമ്മള് എന്താ പറയുക, പൊളിറ്റിക്സിൽ അത്യാവശ്യമുണ്ട് എന്ന് വിചാരിച്ച് കുടുംബജീവിതം നല്ല രീതിയിൽ കൊണ്ടുനടക്കണം എന്ന് ആഗ്രഹിക്കുന്ന ഇത്ര വലിയ തെറ്റാണോ? അപ്പൊ ഞാൻ പറഞ്ഞത് അത് കൊണ്ടുനടക്കുമ്പോ അതിൻ്റെതായ രീതിയിൽ നമ്മൾ എന്താ പറയുക, ഒരു വീഡിയോസ് ഇട്ട് യൂട്യൂബിൽ ഒരു വീഡിയോ ചെയ്യുന്നത് ഇതൊക്കെ ഇത്ര വലിയ തെറ്റാണോ? പക്ഷെ അത് കഴിഞ്ഞ് ഞങ്ങള് അതേ നിക്കാക്ക വീട്ടിൽ വന്ന് ഞങ്ങളൊന്ന് പുറത്തിറങ്ങിയപ്പോ വേറൊരു സബ്സ്ക്രൈബർ ഉണ്ടോ പറഞ്ഞത് നിങ്ങൾ ഇനിയും വീഡിയോ ഇടണോ. എന്റെ ഫാമിലി, എന്റെ ഭാര്യ അത് ഓണാക്കി, ഇതിപ്പൊ കണ്ടു പോയുള്ളൂ, ഞാൻ എന്നെയും കൊണ്ട് കാണിപ്പിക്കും, ഇതേ കണ്ട ആ പിള്ളേരെ വീഡിയോ കാണണോട്ടാന്ന് പറഞ്ഞിട്ട് പലരും ഒരുപാട് പേരുണ്ട്. ഞങ്ങളെ പേഴ്സണലി അറിയാവുന്ന ആൾക്കാരും വീഡിയോ, അതായത് വന്ന് മൊബൈലിൽ നോട്ടിഫിക്കേഷൻ വന്നപ്പോ തന്നെ കാണാൻ അല്ലെങ്കിൽ തിടുക്കം കൂട്ടി നിൽക്കുന്ന പ്രത്യേകിച്ച് ഒരുപാട് പേര്, അത് റിലേറ്റീവ്സ് ആയിട്ടുള്ള ആളുകളും അല്ലാത്ത ആളുകളും ഒരുപാട് പേരുണ്ട്. നമുക്ക് അത്രത്തോളം മനസ്സിലായത് ഈ കഴിഞ്ഞ റമദാനിൽ നമ്മളൊരു വീഡിയോ ഇട്ടപ്പോ 24 hoursനുള്ളിൽ നമുക്ക് 1K വ്യൂസ് കിട്ടി. അത് ഞങ്ങളെ സംബന്ധിച്ച് ഞങ്ങൾക്ക് അതൊരു വലിയ കാര്യമാണ്. കാരണം നമ്മൾ ആസ് എ ബിഗിനർ നമുക്ക് അങ്ങനത്തെ ഒരു അംഗീകാരം അല്ലെങ്കിൽ അത്രത്തോളം വ്യൂസ് കിട്ടാന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മളെ സംബന്ധിച്ച് വളരെ സന്തോഷമുള്ള കാര്യമാണ്. നമ്മളെ സ്നേഹിക്കുന്നവരാണ് കൂടുതലെങ്കിലും. 2012 പോലെ ചാനലിൽ ആകെ സബ്സ്ക്രൈബ് ഉണ്ടായത് 50 ഹെച്ചുണ്ടായില്ല, 47 അങ്ങനെ സംതിങ് ഉണ്ടായിരുന്നു. എന്തായാലും നമ്മുടെ ഫാമിലി മെമ്പേഴ്സ് ആയിരുന്നു. അപ്പൊ ഒരിക്കൽ പോലും നമുക്ക് ഇപ്പോ വന്നേക്കണ സബ്സ്ക്രൈബേഴ്സിൽ ഫാമിലി മെമ്പേഴ്സ് വളരെ കുറവാണ്. ഈ ഒരു കാലഘട്ടത്തില് നന്നായിട്ട് ഹിന്ദിക്കാരും അടക്കം, ഹിന്ദിക്കാരെന്ന് വെച്ചാൽ അങ്ങനെയുള്ള ഹിന്ദിക്കാരെന്ന് പറയണ്ട, അതായത് ഈ UPയിലുള്ള എന്ന് വെച്ചാൽ നമ്മുടെ സുഹൃത്താണ്, ആ സുഹൃത്താണ് അയക്കണത്. അപ്പൊ അതുപോലെ ഒട്ടനവധി ആളുകൾ ഇതിനകത്തേക്ക് ഞങ്ങളുടെ വീഡിയോസ് കാണാനും ഞങ്ങളുടെ ഓരോരോ പുതിയ ഇൻഫർമേഷൻസ് കേൾക്കാനും ഒക്കെ ആയിട്ട് കടന്നു വന്നിട്ടുണ്ട്. അതുപോലെ തന്നെ നമുക്ക് ഒരുപാട് ഇതൊക്കെ തരുന്നവരുണ്ട് കേട്ടോ, നമുക്ക് അഡ്വൈസ് തരുന്നവരുണ്ട് കേട്ടോ, ഇങ്ങനെ ചെയ്താൽ കുറച്ചും കൂടി നല്ലതായിരിക്കും എന്നൊക്കെ പറഞ്ഞ് നമുക്ക് അഡ്വൈസ് തരുന്നവരൊക്കെ ഉണ്ട്. എന്നാലും നമ്മുടെ ആ ഒരു ക്യാമറയുടെ ക്വാളിറ്റി നമ്മളൊന്നും കൂടി എന്തായാലും ഇൻക്രീസ് ചെയ്യുന്നതായിരിക്കും.
അതും നമുക്ക് ഇപ്പൊ ചെറിയതായിട്ടൊരു അഡ്വൈസ് വന്നിട്ടുണ്ട്. പോസിറ്റീവായിട്ടേ ഇപ്പൊ ഈ നെഗറ്റീവായിട്ട് പറയുമ്പോ സത്യം പറഞ്ഞ ചില വളരെ കുറച്ച് 100 പേരെടുത്തു കഴിഞ്ഞാൽ അതിനകത്ത് നെഗറ്റീവായിട്ട് പറഞ്ഞ ആളെന്ന് വെച്ചാൽ 2 പേരായിരിക്കും. അത് അത്രക്ക് നെഗറ്റീവായിട്ട് എന്തായാലും 1000 പേരിൽ 2 പേരുണ്ടാവും. ആ അതായത് ഈ പറഞ്ഞ ആളുകൾ ഇങ്ങനെ പറയുമ്പോ ശരിക്കും പറഞ്ഞ ഞാൻ കഴിഞ്ഞ വീഡിയോയിലെ കേസ് പറഞ്ഞതാ. എന്നെ സംബന്ധിച്ച് എനിക്ക് ഇതിനകത്ത് പ്രശ്നങ്ങളൊന്നുമില്ല. കാരണം വെച്ചാൽ ഞാൻ എന്റെ അടുത്ത് ഇങ്ങനെയൊക്കെ പറഞ്ഞാലും ഞാൻ ആ ലെവലിൽ എടുക്കാറുള്ളൂ. പക്ഷെ ഇവള് ഭയങ്കര സെൻസിറ്റീവ് ആണ്. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ ഒരു കാര്യം പറഞ്ഞ പെട്ടെന്ന് സങ്കടം വരുന്നാളും അല്ലെങ്കിൽ എന്താ പറയാ അതിനെ കുറിച്ച് ആളാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ ഇങ്ങനെ പറയുമ്പോൾ ഒരു ബുദ്ധിമുട്ടില്ല. അല്ലാണ്ട് നമുക്ക് ഒരു പ്രശ്നമില്ല ഇതായിട്ട് പറഞ്ഞു. പിന്നെ നമുക്ക് നമ്മൾ ചെയ്തെന്ന് വെച്ചിത് ഒരു വലിയ ജോലിയായിട്ട് എടുക്കുമോ അല്ലെങ്കിൽ സബ്സ്ക്രൈബേഴ്സ് ഇതായിട്ട് കാണുന്ന പറയും. പിന്നെ നേരിട്ട് വന്ന് പറഞ്ഞിട്ടുണ്ട് പലരോടും വീട്ടില് വന്ന് ഡയറക്റ്റ് ആണ് സബ്സ്ക്രൈബ് ചെയ്യണമെന്ന് പറഞ്ഞിട്ട് വന്ന് ഫോൺ മേടിച്ച് സബ്സ്ക്രൈബ് ചെയ്ത ആളുകളൊക്കെ ഇതിനകത്ത് ഉണ്ട്. അപ്പൊ എന്തോ ആയിക്കോട്ടെ, എന്തായാലും നമുക്ക് വളരെ സന്തോഷമുള്ള ഒരു, അതായത് നമുക്ക് റമദാനോടൊപ്പം കിട്ടിയ ഒരു ഗിഫ്റ്റ് ആയിട്ട് തന്നെയാണ് ഞങ്ങൾ ഇന്ന് കേക്ക് മുറിക്കണം. രണ്ടുപേര് ഉള്ള ഒരു ചാനൽ എന്ന് പറയുന്നത് 1K ഒരു ഫാമിലി അല്ലെ, 1K ഉപരി ആയിപ്പോ നമ്മള് 1K കവർ ചെയ്തു. അപ്പോ അതിലേക്ക് എത്തിയിരിക്കുകയാണ്. അപ്പൊ എന്തായാലും നമുക്ക് ഒരുപാട് സന്തോഷമുണ്ട് നമ്മൾ ആ ഒരു ലെവലിൽ എത്തിയതിൽ. എന്തായാലും ഞങ്ങള് ഇതുപോലെ 1K ആവുന്ന സമയത്ത് ഞങ്ങൾ മനസ്സിൽ വിചാരിച്ചത് നല്ല രീതിയിൽ അത് ആഘോഷിക്കണം, കേക്ക് ഒക്കെ മേടിക്കണം എന്ന് വിചാരിച്ചത്. ഞാൻ പ്രത്യേകിച്ച് പറഞ്ഞല്ലോ റംസാനാണ്, അപ്പൊ അതുകൊണ്ട് തന്നെ കേക്ക് മുറിക്കുന്ന ഫംഗ്ഷൻ ഒന്നുമില്ല. എന്തായാലും ഞങ്ങൾ ആ ഒരു ഇതിന് വേണ്ടിയിട്ട് മനസ്സിൽ വിചാരിച്ച ആ ഒരു കാര്യം അത് ഞങ്ങളിപ്പോ കഴിഞ്ഞ ഞങ്ങളുടെ എന്താ പറയാ വെഡിങ് ആനിവേഴ്സറിക്ക് ഇതുപോലെ ചെയ്ത ഒരു നല്ല കാര്യം പോലെ എന്തെങ്കിലും നല്ല കാര്യം ചെയ്യാന്നാണ് മനസ്സിൽ ഉദ്ദേശിക്കുന്നത്. കാരണം ആ ഒരു നോമ്പിന്റെ പ്രതിശുദ്ധി നിലനിർത്തിക്കൊണ്ട് തന്നെ അങ്ങനത്തെ ഒരു നല്ലൊരു രീതിയിൽ ചെയ്യണം എന്നാണ് ഞങ്ങളുടെ ആഗ്രഹം. അല്ലാണ്ട് നമ്മള് കേക്ക് കട്ട് ചെയ്ത് നമ്മള് കഴിച്ചതുകൊണ്ട് അതിലൊരു ആഘോഷമില്ല. മറ്റുള്ളവർക്കും കൂടിയും സന്തോഷകരമായ രീതിയിൽ കിട്ടിയാലല്ലേ നമുക്ക് നമ്മള് എടുക്കുന്ന നോമ്പിനാണെങ്കിലും ഒരു ഇതുണ്ടാവുള്ളൂ. അപ്പോ അതുകൊണ്ട് തന്നെ നമ്മൾ ആ ഒരു രീതിയിൽ ചെയ്യാനാണ് നമ്മൾ എന്തായാലും ആഗ്രഹിക്കുന്നത്. പിന്നെ ഒരു കാര്യം വെച്ചാൽ ഞാൻ ലാസ്റ്റ് ഒരു കാര്യം കൂടി പറഞ്ഞിട്ട് ഇത് നിർത്തുവാണ്. എന്തായാലും ഞങ്ങൾ അതായത് ഈ പല പല കാര്യങ്ങളും, അതായത് ഇപ്പൊ ഈ ഒരു യൂട്യൂബ് ചാനലിലാണെങ്കിലും ഇതിനകത്ത് മോണിറ്റൈസിംഗ് ഒന്നും ആയിട്ടൊന്നും ഇല്ല. പക്ഷെ ഞങ്ങളുടെ ആദ്യത്തെ ഒരു കടമ്പ 1K കടന്നു. ഇനിയുള്ളത് ഇനിയുണ്ട്, അതായത് വാച്ചവർ കയറുക എന്നുള്ളൊക്കെ ഉണ്ട്. അപ്പൊ എന്തായാലും അതൊക്കെ കടന്നു കഴിഞ്ഞാൽ അള്ളാഹു വേണ്ടി വെച്ച് ഞങ്ങളെ കൊണ്ട് ചെയ്യാൻ പറ്റാവുന്ന കാര്യങ്ങൾ, ഇപ്പൊ ഞങ്ങൾക്ക് ഒരു മോണിറ്റൈസിംഗ് ഒക്കെ ആവുകയാണെങ്കിൽ ഞങ്ങൾ തീർച്ചയായിട്ടും ഞങ്ങളുടെ കാലഘട്ടത്തിൽ കല്യാണം കഴിച്ചതിന് ശേഷം പലതും ചെയ്തതെല്ലാം ആർക്കെങ്കിലും സഹായകരമായിട്ടുള്ള കാര്യങ്ങൾ എന്തെങ്കിലും ചെയ്യാം എന്നുള്ളതൊക്കെയാണ്. തീർച്ചയായിട്ടും അതുപോലെ തന്നെ ചെയ്യും. ഇത് ഈ ഒരു 1K സബ്സ്ക്രിപ്ഷൻ കടന്നു വന്നത് തന്നെ അതിന്റെ ഒരു വലിയ തുടക്കമായിട്ടാണ് ഞങ്ങൾ തീർച്ചയായിട്ടും എടുത്തേക്കുന്നത്. അപ്പൊ അതുകൊണ്ട് ഞങ്ങളെ സപ്പോർട്ട് ചെയ്യുക, നല്ല രീതിയിൽ സപ്പോർട്ട് ചെയ്യുക. കാരണം നെഗറ്റീവ് പറഞ്ഞു അതിനെന്നെ നമുക്ക് വിഷമമൊന്നുമില്ല. ഇതുപോലെ പറയുമ്പോ ഉള്ള ആ ഒരു ബുദ്ധിമുട്ട് മാത്രമേ ഉള്ളൂ. അതിന് നമുക്ക് ഒരു പക്ഷേ ചിലപ്പോ നിങ്ങൾ സ്നേഹിക്കുന്നത് കൊണ്ടായിരിക്കും നമ്മുടെ അടുത്ത് അങ്ങനെ പറയുന്നത്. ചിലപ്പോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നുണ്ടാവില്ലായിരിക്കും. ചില ആളുകൾക്ക് എന്നോട് ഞാൻ ഫേസ്ബുക്കിൽ ഒരു ഫോട്ടോ ഇട്ടപ്പോ ഒരു ദിവസം എപ്പോഴും ഇത് തന്നെയാണോ എന്നൊക്കെ ചോദിച്ചു. ഞാൻ സത്യമായിട്ടും പറയാം, എന്റെ ഏത് ലൈഫ്, ഞാൻ വക്കീൽ ഓഫീസിൽ പോകുന്നുണ്ട്, ഒപ്പം ഞാൻ എന്താ പറയാ പാർട്ടി പരിപാടികൾക്ക് പോകുന്നുണ്ട്. പക്ഷെ എല്ലാം നമ്മളുടെ കുടുംബ ജീവിതവും നമ്മളുടെ കുടുംബത്തിലുള്ള ആളുകളും അല്ലെങ്കിൽ അവരുടെ ഇതും എല്ലാം അവരെയും എല്ലാം നിലനിർത്തിക്കൊണ്ട് തന്നെ അവരുടെ ആവശ്യങ്ങളും അവരുടെ കാര്യങ്ങളും എല്ലാം നിലനിർത്തിക്കൊണ്ട് തന്നെ ഇതൊക്കെ മുന്നോട്ട് കൊണ്ടുപോകണം ആഗ്രഹിക്കുന്ന ഒരാളാണ്. അപ്പൊ അതുകൊണ്ട് ചിലപ്പോ അതിനകത്ത് നെഗറ്റീവ് ഉണ്ടാവും പോസിറ്റീവ് ഉണ്ടാവും, അതിന് സംശയമൊന്നുമില്ല. പറഞ്ഞു, അതിനകത്ത് കുഴപ്പമൊന്നുമില്ല. മനസ്സിലായോ? എന്തായാലും നമുക്ക് ആ ഒരു ഈ ഒരു 1K സബ്സ്ക്രൈബേഴ്സ് ആക്കി തന്ന നിങ്ങളെ സബ്സ്ക്രൈബേഴ്സിനോടും അതുപോലെ തന്നെ നമ്മൾക്ക് ഒരുപാട് കമന്റ്സ് ആണെങ്കിലും ലൈക്ക് ആണെങ്കിലും നമുക്ക് കിട്ടാറുണ്ട്. അപ്പൊ ആ ഒരു രീതിയിൽ നമ്മൾ ഈ ഒരു ലെവലിൽ എത്തിച്ചു നമ്മൾ ഒരുപാട് സന്തോഷം അറിയിക്കുന്നു. അപ്പൊ എന്തായാലും നമുക്ക് ഇതിന്റെ ഇനി നോമ്പൊക്കെയാണ്, എല്ലാവർക്കും നല്ല രീതിയിൽ ഈ നോമ്പ് പിടിക്കാനും അതുപോലെ തന്നെ ആ വ്രതശുദ്ധി നിലനിർത്തിക്കൊണ്ട് എല്ലാ കാര്യങ്ങളും ആരോഗ്യത്തോടും ആഫ്യത്തോടും കൂടി ചെയ്യാൻ പഠിച്ചോണ്ട് എല്ലാരും അനുഗ്രഹിക്കും. അടുത്തുള്ള ഞങ്ങളുടെ റമദാൻ നോമ്പ് തുടരാ വീഡിയോസ് അതുപോലുള്ള വീഡിയോസ് ഒക്കെ എന്തായാലും അടുത്ത ദിവസം ഇടാം. എന്തായാലും ഞങ്ങൾ ഇതിവിടെ നിർത്താണ്. എന്തായാലും ഈ 1K സെലിബ്രേഷൻ ആയത് അല്ലെങ്കിൽ എന്താ പറയാ ഈ ഒരു ഇതിലെ തുടക്കത്തിലേക്ക് നിങ്ങളോട് അറിയിക്കണം, നിങ്ങളുടെ എല്ലാവരുടെയും കൂടി ഒരു ആയിട്ടുള്ള പിന്തുണ. പുതിയൊരു സന്തോഷ വാർത്ത നമ്മുടെ ഫാമിലിയിലേക്ക് കടന്നു വരുന്നുണ്ട്, അത് പറയാൻ പറ്റുമോ? അത് വരുന്നുണ്ട്. ഏറെ സന്തോഷം എല്ലാവർക്കും ഈ വലിയ തുടക്കം എല്ലാവർക്കും മുന്നിൽ സമർപ്പിച്ചുകൊണ്ട് എന്തായാലും റമദാൻ ആശംസകൾ എല്ലാവർക്കും അറിയിച്ചുകൊണ്ട് നിർത്തുന്നു. ശരി.